ജീവിതവും മരണവും. ജീവിതം, ഒരു ദിവസം നീ മരിച്ചുപോയെന്ന് ഞാനറിയും. എൻ്റെ ആരുമായിരുന്നില്ലല്ലോ നീ എന്നോർത്ത് ഞാൻ വിഷാദിച്ചിരിക്കും. എൻ്റെ ആരുമായിരുന്നില്ലല്ലോ നീ എന്നോർത്ത് ഞാൻ വിഷാദിച്ചിരിക്കും. ഭൂപടത്തിൽ തുന്നിപ്പിടിപ്പിക്കാതെ പോയ വഴിയടയാളങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് കോർത്തെടുക്കാൻ പറ്റാത്ത നൂലിഴകളുമായി സൂചിത്തുമ്പിലേക്ക് നോക്കി എൻ്റെ കണ്ണുകൾ നനഞ്ഞെന്നു വിരിക്കും. കോർത്തെടുക്കാൻ പറ്റാത്ത നൂലിഴകളുമായി സൂചിത്തുമ്പിലേക്ക് നോക്കി എൻ്റെ കണ്ണുകൾ നനഞ്ഞെന്നു വിരിക്കും. മരണം, ഞാൻ എവിടെയായിരിക്കും മരിച്ചു കിടക്കുന്നുണ്ടാവുക? ഏകാന്തതയുടെ രഹസ്യ അറയിലെവിടെയോ തണുത്ത തറയിൽ നോക്കിയാലും നോക്കിയാലും കാണാത്തത്ര കുഞ്ഞുപൊടിയായി ഞാൻ തീർന്നുപോയിട്ടുണ്ടാകും. പുറത്തുനിന്ന് പൂട്ടിയിട്ടുപോയൊരു വാതിലിനപ്പുറം ഞാനുണ്ടെന്ന ഓർമ്മ നിന്നിലുണർത്താൻ കഴിയാതെ എൻ്റെ ആത്മാവ് അപ്പോഴും നിന്നെ വന്ന് ഉമ്മ വയ്ക്കുന്നുണ്ടാകും. ഞാനുണ്ടെന്ന ഓർമ്മ നിന്നിലുണർത്താൻ കഴിയാതെ എൻ്റെ ആത്മാവ് അപ്പോഴും നിന്നെ വന്ന് ഉമ്മ വയ്ക്കുന്നുണ്ടാകും. നീയറിയില്ല എപ്പോഴുമെന്ന പോലെ, നീയറിയില്ല എപ്പോഴുമെന്ന പോലെ. പെൺ സുവിശേഷങ്ങൾ. എൻ്റെ നഗ്നതയിലേക്ക് നോക്കിയിരിക്കെ നീ ആകാശങ്ങളെയും തിരമാലകളെയും സൃഷ്ടിച്ചു. എൻ്റെ നഗ്നതയിലേക്ക് നോക്കിയിരിക്കെ നീ ആകാശങ്ങളെയും തിരമാലകളെയും സൃഷ്ടിച്ചു. ഭൂമിയിലെ എൻ്റെ രാത്രികളോട് നിന്റെ നീലാകാശത്തിലെ പകലിനെ പുണരുകയെന്ന് കൽപ്പിച്ചു. നിന്റെ നീലാകാശത്തിലെ പകലിനെ പുണരുകയെന്ന് കൽപ്പിച്ചു. അനന്തരം നിലാവിനോടും നക്ഷത്രങ്ങളോടും എന്നെ മാത്രം സ്നേഹിക്കുകയെന്നും, എന്നിട്ടും ശൂന്യവും ഏകാന്തവുമാണ് എൻ്റെ നഗ്നതയെന്ന് കണ്ട് നീ തോട്ടത്തിനു നടുവിൽ ഒരു മരം നട്ടു. ശൂന്യവും ഏകാന്തവുമാണ് എൻ്റെ നഗ്നതയെന്ന് കണ്ട് നീ തോട്ടത്തിനു നടുവിൽ ഒരു മരം നട്ടു. വസന്തം അതിൻ്റെ ചില്ലകളിൽ ചേക്കേറുവാനും പുഴകളതിലൂടെ ഒഴുകുവാനും തുടങ്ങിയപ്പോൾ നീ അതിനെ പൂക്കളുടെ കലാപമെന്ന് വിളിച്ചു. എൻ്റെ ഇതളുകൾ നിന്നിൽ നിന്ന് വിടർത്തി ഞാൻ പതുക്കെ പുഴ പറയുന്ന വഴിയെ പലായനം ചെയ്യുന്നു. എൻ്റെ ഇതളുകൾ നിന്നിൽ നിന്ന് വിടർത്തി ഞാൻ പതുക്കെ പുഴ പറയുന്ന വഴിയെ പലായനം ചെയ്യുന്നു. നീ അതിനെ പറുദീസാനഷ്ടമെന്ന് വിളിച്ചേക്കാം. നീ അതിനെ പറുദീസാനഷ്ടമെന്ന് വിളിച്ചേക്കാം. കൂടുകൾക്ക് അങ്ങനെ എന്തെല്ലാം പേരുകളാണ്. കൂടുകൾക്കങ്ങനെ എന്തെല്ലാം പേരുകളാണ്. മരണപത്രം. എൻ്റെ ഹൃദയത്തിൻ്റെ ജാലകങ്ങളിൽ ഞാനൊരു കാറ്റ് കിലുക്കാം ഞാത്തി തൂക്കിയിട്ടിരുന്നു. എല്ലാ കാറ്റത്തും അത് പാടുന്നു. കൊടുങ്കാറ്റിൽ അത് കൂടുതൽ ഉറക്കെ പാടുന്നു. നീയത് അഴിച്ചു മാറ്റുക. ഇനിയൊന്നും പാടേണ്ടതില്ലെന്ന മട്ടിൽ നീ എന്നെ ചേർത്തു പുണരണം. ഇത്രയോ, ഇത്രയധികമെന്നോ എന്ന് മാത്രം വിറുപിറുത്തുകൊണ്ട് എൻ്റെ ചോരയിൽ കുതിരുക. പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലി പോലെ എനിക്ക് നിന്നിൽ അവസാനിക്കണം. പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലി പോലെ എനിക്ക് നിന്നിൽ അവസാനിക്കണം. ജാലകങ്ങളിൽ ഞാനൊരു കാറ്റ് കിലുക്കാം ഞാത്തി തൂക്കിയിട്ടിരുന്നു. നീ അതഴിച്ചു മാറ്റുക. മുറിവുകളുടെ ആഴങ്ങളിൽ കൈയിട്ടു നോക്കാതെ ഒറ്റുകാരൻ്റേതല്ലാത്ത ഒരു ചുംബനം കുതിച്ച എൻ്റെ ചുണ്ടുകളെ തൊട്ടറിയുക. ഒറ്റുകാരൻ്റേതല്ലാത്ത ഒരു ചുംബനം കുതിച്ച എൻ്റെ ചുണ്ടുകളെ തൊട്ടറിയുക. ഇത്ര ബാക്കിയോ, ഇത്രയെങ്കിലും ബാക്കിയോ എന്ന അറിവിൽ എൻ്റെ ശവമടക്കുക. എൻ്റെ ശവമടക്കുക. എൻ്റെ ഹൃദയത്തിൻ്റെ ജാലകങ്ങളിൽ ഞാനൊരു കാറ്റ് കിലുക്കാം ഞാത്തി തൂക്കിയിട്ടിരുന്നു. നീയത് അഴിച്ചു മാറ്റുക. നീയത് അഴിച്ചു മാറ്റുക. അവസാനത്തെ സ്വപ്നം. മരിക്കുമെന്ന് ഉറപ്പായാൽ എനിക്ക് കണ്ണുനീരാൽ നിന്റെ പാദങ്ങൾ കഴുകണം. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓർമ്മകൾ വിടരാനായി സുഗന്ധങ്ങൾ കൊണ്ട് പൊതിയണം. നമുക്കൊന്നിച്ച് കൈപിടിച്ച് തിരികെ നടക്കണം.
വേദനിച്ച് വീണുപോയ വഴികളിലൂടെ അത്രയും തനിച്ചായിരുന്നില്ല എന്ന ആശ്വാസത്തോടെ നിന്റെ നെഞ്ചിൽ ചാരിയിരിക്കണം. നിന്നെ സ്നേഹിക്കുന്നുവെന്ന കുറ്റത്താൽ അവർ കല്ലെറിയാൻ വരുന്നിടത്തോളം തിരികെ പോകണം. ഞാനും നിന്നെ കല്ലെറിയുന്നില്ല എന്ന് നീ കൈ കഴുകുന്ന ഇടം വരെ ഒപ്പം നടക്കണം. ഒരടയാളവും ബാക്കി വയ്ക്കാതെ, ഒരിടവും കയ്യേറാതെ മുറിവേറ്റ ശരീരത്തിൽ നിന്ന് ആത്മാവ് ഇറങ്ങിപ്പോകുന്ന പോലെ എനിക്ക് അവസാനിക്കണം. ഓർമ്മകളിൽ നിന്നെ മായ്ച്ചു കളയാൻ നീ എന്നെ മുഖപടത്താൽ മൂടുക. പ്രാണനെന്ന് പ്രണയത്തെ എഴുതിയ ചുണ്ടുകളുടെ ചോര ചുവപ്പുകൾ പടരുന്നതിന് മുൻപേ നീ എന്നെയും കടന്നു പോവുക. സ്ത്രീയെ, ഞാൻ നിന്നെ അറിയുന്നില്ലല്ലോ എന്ന തിരുവെഴുത്തുകൾ പൂർത്തിയാക്കുക. സ്ത്രീയെ, ഞാൻ നിന്നെ അറിയുന്നില്ലല്ലോ എന്ന തിരുവെഴുത്തുകൾ പൂർത്തിയാക്കുക. കല്ലു ജീവിതങ്ങൾ ചത്തുകിട്ടിയപ്പോൾ ആശ്വാസമായതാണ്. അപ്പോഴാ ഉയർത്തെഴുന്നേറ്റുമെന്നും പറഞ്ഞ് പിന്നെയും റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടുന്ന പോലെ ജീവൻ വപ്പിച്ചു തരുന്നത്. തല്ലിപ്പഴുപ്പിച്ചവരൊക്കെ വന്ന് മൊത്തിയിട്ട് പോകുന്നു. ഇട്ടിട്ട് പോയവരൊക്കെ തിരികെ വന്ന് ഇത് ഞാൻ കാരണമുണ്ടായത്, ഇത് ഞാൻ കുത്തിയിറക്കിയ മുറിവെന്നൊക്കെ തൊട്ട് മേനി കാണിക്കുന്നു. എന്തൊരു ബോറടിയാണ് പണ്ടാരം. തിരുഹൃദയം പൂത്തതാണ്, മഹാകാവ്യമായി വിരിഞ്ഞതെന്നൊക്കെ തട്ടിയിടുന്നവരോട് അല്ലട കോപ്പെ, എൻ്റെ ഹൃദയമാണത്, നീ മുള്ളി ചുറ്റി വരിഞ്ഞപ്പോൾ പൊട്ടിച്ചിതറിയ ചോരയാണതെന്ന് മോന്തക്കിട്ടൊരു കീർച്ചു കീച്ചി പറയണമെന്നുണ്ട്. എന്താക്കാനാ, പറഞ്ഞിട്ട് ആര് കേൾക്കാനാ? ഉയർത്തെഴുന്നേൽപ്പൽക്കൊരു അവസാനവുമില്ലല്ലോ. ബോറടിച്ച് ചാവന്നെ ശ, ഇനി അതും പറ്റില്ലല്ലോ. എന്തൊരു ബോറടിയാണെന്ന്. ഏകാന്തതയോട് മിണ്ടുന്നവർ ലോകത്തോട് സംസാരിക്കുന്നതിനും എത്രയോ ഏറെ ഞാൻ എൻ്റെ ഹൃദയത്തോട് സംസാരിക്കുന്നുണ്ടെന്നറിയാമോ? നിന്റെ ചിരികളെ, തൊട്ടുവന്ന കാറ്റിനെ ഞാൻ തൊട്ടിട്ടുണ്ടെന്ന്, നീ നടന്ന വഴികളിലൂടെ ചിലപ്പോഴെങ്കിലും ഞാനും നടന്നിട്ടുണ്ടെന്ന്, നിന്റെ നിഴലിൻ്റെ തണലിൽ എൻ്റെ നിഴൽ ചേർത്ത് നിന്നിട്ടുണ്ടെന്ന്, ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ നിന്ന് നിന്റെ നിശ്വാസം പേറി വരുന്ന കാറ്റിനെ ഞാനും ശ്വസിച്ചിരിക്കുമെന്ന്, എൻ്റെ ഈ ആഹ്ലാദങ്ങളെ സിരകളിൽ പടർത്തുകയെന്ന്, നിന്നെക്കുറിച്ച് ഹൃദയത്തോട് സ്വകാര്യം പറയുമ്പോൾ ഒറ്റയ്ക്ക് ഞാനൊരു ആകാശമാകുന്നു. നിനക്കൊരിക്കലും കണ്ടെത്താൻ കഴിയാത്ത ഒറ്റപ്പെടലിൻ്റെ ഉന്മാദമാകുന്നു.